ടോപ്പ് ടെൻ ന്യൂസിലേക്ക് സ്വാഗതം. അർജന്റീനയെ സമനിലയിൽ തളച്ച ചിലി. കോപ്പ അമേരിക്കയിലെ ഗ്രൂപ്പ് ബിയിലെ പോരാട്ടത്തിൽ കരുത്തരായ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി പിരിഞ്ഞു. അർജന്റീനയ്ക്കായി നായകൻ ലയണൽ മെസ്സിയും ചിലിക്ക് വേണ്ടി എഡ്വാർഡോ വർഗാസും ഗോൾ നേടി. ഇരു ടീമുകളും മികച്ച പ്രകടനം പുറത്തെടുത്തു. രാജ്യത്തെ കോവിഡ് കേസുകളിൽ ആശ്വാസക്കണക്ക്. 24 മണിക്കൂറിനിടെ 60,471 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 75 ദിവസത്തിനിടയിലുള്ള ഏറ്റവും കുറഞ്ഞ പ്രതിദിന കണക്കാണിത്. 24 മണിക്കൂറിനിടെ 2,726 മരണവും സ്ഥിരീകരിച്ചു. കടൽ കൊലക്കേസിൽ ഇന്ത്യയിലെ എല്ലാ നടപടികളും സുപ്രീംകോടതി അവസാനിപ്പിച്ചു. ഇറ്റലി കെട്ടിവെച്ച 10 കോടി രൂപ മത്സ്യത്തൊഴിലാളികളുടെ കുടുംബത്തിനും ബോട്ടുടമയ്ക്കും വിതരണം ചെയ്യാൻ കേരള ഹൈക്കോടതിയെ ചുമതലപ്പെടുത്തി. ഇറ്റലിയിൽ നടക്കുന്ന വിചാരണ നടപടികളിൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും സഹകരിക്കണമെന്നും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. 2012 February 15 രണ്ട് മലയാളി മത്സ്യത്തൊഴിലാളികളെ ഇറ്റാലിയൻ നാവികർ വെടിവെച്ചു കൊന്നത്. നാമക്കലിൽ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നിൽ ഭർത്താവാണെന്ന് പോലീസ്. കാറിൽ വീട്ടിലേക്ക് പോയ തന്നെയും ഭാര്യയെയും കവർച്ചാ സംഘം ആക്രമിച്ചെന്നും ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ ധരണിദേവിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനിടെ മരിച്ചെന്നും കാണിച്ച് ഈറോഡ് സ്വദേശി ശബരിനാഥൻ കഴിഞ്ഞ ശനിയാഴ്ച പോലീസിൽ പരാതി നൽകിയിരുന്നു. പൊതുമരാമത്ത് ഭൂമിയിലെ കയ്യേറ്റങ്ങൾ ഉടൻ ഒഴിപ്പിക്കുമെന്ന് മന്ത്രി PA മുഹമ്മദ് റിയാസ്. കയ്യേറ്റങ്ങളെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് അടിയന്തരമായി നൽകാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. പ്രധാനമായും റോഡരികിലുള്ള സ്ഥലമാണ് കയ്യേറിയിട്ടുള്ളത്. ഇത്തരം കയ്യേറ്റങ്ങളെക്കുറിച്ച് ഈ മാസം 20 മുൻപായി ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകും. തുടർന്ന് നടപടിയുണ്ടാകും. സേവ് കുട്ടനാട്ടിന് പിന്നിൽ ഗൂഢാലോചനയും രാഷ്ട്രീയ താൽപ്പര്യവുമെന്ന് മന്ത്രി സജി ചെറിയാൻ. ജനങ്ങളെ അനാവശ്യമായി ഭീതിപ്പെടുത്താനാണ് ശ്രമം. 1,500 കുടുംബങ്ങൾ ഇതിനോടകം തന്നെ കുട്ടനാട് ഉപേക്ഷിച്ചു. കുട്ടനാട്ടിൽ എപ്പോഴും വെള്ളം കയറാറുണ്ടെന്നും എന്നാൽ ഇപ്പോൾ മാത്രം ആശങ്ക സൃഷ്ടിക്കുകയാണെന്നുമാണ് മന്ത്രി പറയുന്നത്. പത്തനാപുരത്ത് ബോംബ് കണ്ടെത്തിയ സംഭവത്തിൽ ഭീകരവാദ ബന്ധം അന്വേഷിക്കും. ബോംബ് കണ്ടെത്തിയ പ്രദേശത്ത് സംസ്ഥാന ഭീകരവിരുദ്ധ സേനയും പോലീസും ചൊവ്വാഴ്ച സംയുക്തമായി പരിശോധന നടത്തും. കഴിഞ്ഞ 7 മാസമായി കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെയും ATSൻ്റെയും നിരീക്ഷണത്തിലായിരുന്നു പാടം വനമേഖലയും പത്തനംതിട്ട ജില്ലയിലെ കൂടൽ വനമേഖലയും. നിർത്തിവെച്ച ട്രെയിൻ സർവീസുകൾ ഘട്ടം ഘട്ടമായി പുനരാരംഭിക്കും. ഇന്റർസിറ്റി ജനശതാബ്ദി ട്രെയിനുകൾ ബുധനാഴ്ച മുതൽ ഓടിത്തുടങ്ങും. ചെന്നൈയിൽ നിന്ന് കേരളത്തിലേക്കുള്ള 4 പ്രത്യേക തീവണ്ടികൾ ബുധനാഴ്ച മുതൽ സർവീസ് നടത്തും. ബൈക്കിൽ കറങ്ങി സ്ത്രീകളുടെ മാല കവരുന്ന യുവാവും യുവതിയും അറസ്റ്റിൽ. കുറിച്ചിക്കര, മാറ്റാമ്പുറം, മുളയ്ക്കേൽ നിജിൻ, അരിമ്പൂർ, പരക്കാട്, മുത്തിശ്ശേരി, ജ്യോതിഷ എന്നിവരെയാണ് ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അമ്മാടത്ത വൃദ്ധയുടെ മാല പൊട്ടിക്കാൻ ഇവർ ശ്രമം നടത്തിയിരുന്നു. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. മുട്ടിൽ മരമുറക്കേസിൽ പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് സർക്കാർ ഹൈക്കോടതിയിൽ. രാഷ്ട്രീയ മാധ്യമവേട്ടയാണ് തങ്ങൾക്കെതിരെ നടക്കുന്നതെന്നും ഈ സാഹചര്യത്തിൽ അറസ്റ്റുണ്ടായേക്കുമെന്നും അതുകൊണ്ട് തന്നെ കോടതി ഇടപെടണം എന്ന ആവശ്യവുമായാണ് പ്രതികളായ ആൻഡോ അഗസ്റ്റിൻ, ജോസുകുട്ടി അഗസ്റ്റിൻ, റോജി അഗസ്റ്റിൻ എന്നിവർ മുൻകൂർ ജാമ്യം തേടിയത്.